ഐ എം ബാക്ക് വിത്ത് അനദർ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്നത് നമ്മുടെ മിനോക്സിഡിൽ, അതായത് ഡോക്ടർ റെഡ്ഡീസിൻ്റെ മിനോക്സിഡിൽ 5% ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊരു വലിയ പ്രൊഫഷണൽ യൂട്യൂബറോ അതോ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടണം എന്നുള്ള രീതിയിലോ ഇടുന്നൊരു വീഡിയോസ് അല്ല ഞാൻ. എനിക്കുള്ള കുറച്ച് ഐഡിയാസ്, നോളജ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, അത്ര ഒരു ഐഡിയാസ് എനിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അൺബോക്സിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഓർഡർ ചെയ്ത പാക്ക്. ഇതിന് എനിക്ക് കോസ്റ്റ് ആയത് 600 സംതിങ് ആണ്. ഡെലിവറി കുറച്ച് ലേറ്റ് ആയിരുന്നു. നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ കുറേ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷേ 22 വയസ്സായി, താടി മീശില്ലാതെ എത്ര നാളാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് നമുക്ക് വന്നേക്കുന്ന പാക്ക്. അത് മിനോക്സിൽ ടോപ്പിക്കൽ സൊല്യൂഷൻ USP 5%, ഹെയർ റിസ്റ്റോർ ഫോർമുല 5% ആണ്. അപ്പോൾ നമ്മൾ നോക്കിയിട്ടൊക്കെ യൂസ് ചെയ്യുക. അതായത് നമുക്കിതിൻ്റെ മെയിൻലി 3 വരുന്നത് 2%, 5%, 10%. 2% എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻലി വരുന്നത് ഈ ബിയാർഡ്സ് ഒക്കെ പാച്ചി ആയിട്ടുള്ളവർക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് 2% വരുന്നത്. 5% പറഞ്ഞാൽ നമുക്ക് ഗ്രോത്ത്, അതായത് നമുക്ക് പുതിയ ഫോളിക്കിൾസ് ഉണ്ടാവാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. 10% അത്രയും ഭയങ്കര ഡേഞ്ചറസ് ഉള്ളൊരു സംഭവമാണ്. അത് യൂസ് ചെയ്യുമ്പോൾ ഒരു ഡോക്ടറിൻ്റെ കൺസിഡറേഷൻ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മിൻ ടോപ്പ്, ഇത് ഡോക്ടർ റെഡ്ഡീസിൻ്റെ. ഇത് അൺബോക്സ് ചെയ്ത് തുറന്ന് നോക്കാം. നമുക്കിതിൻ്റെ മിനോക്സിൽ ടോപ്പിക് സൊല്യൂഷൻ്റെ ഒരു ഹൗ ടു അപ്ലൈ നമുക്കൊരു കാർഡാണ്. നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു കാർഡാണ് നമുക്ക് ഇതിലൂടെ വന്നേക്കുന്നത്. സ്പ്രേയർ, അതായത് നമുക്ക് മെയിൻലി എല്ലാവരും യൂട്യൂബിൽ റിവ്യൂസിൽ പറയുന്ന പോലെ തന്നെ മെയിൻലി നമ്മുടെ ഹെയർ ലോസ് ഉള്ളവർക്കാണ് സ്പ്രേയർ നമ്മൾ മെയിൻലായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇത് മെയിൻലി ഡ്രോപ്പർ വന്നേക്കുന്നത്. ഡ്രോപ്പറൊക്കെ ബിയാർഡിൽ ഇങ്ങനെ പാച്ച് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. ഇതാണ് മിൻ ടോപ്പിന്റെ 5% സൊല്യൂഷൻ. കണ്ടോ, 60 ml നമുക്ക് വന്നേക്കുന്നത്. അത്രേ ഉള്ളൂ കാലിപ്പറ്റിയ. അപ്പോൾ ഇതിൽ പറയാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്ട്സ് കുറേ ഉണ്ട്. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി, മെയിൻലി നമ്മൾ നൈറ്റിൽ കിടക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മോർണിംഗിൽ നമുക്കത് വാഷ് ചെയ്ത് കളയുകയും ചെയ്യാം. സോ പിന്നെ മെയിൻലി ഡ്രോപ്പർ വെച്ചിട്ട് ബിയാർഡ്സിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ കണ്ണിലേക്കൊക്കെ മൂക്കിലെ ഉള്ളിലൊക്കെ കയറാനായിട്ട് ഒത്തിരി ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ മീശയിൽ ഇത് ഡ്രോപ്പർ വെച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം മൗത്തിലൂടെ ബ്രീത്ത് എടുക്കാൻ ശ്രമിക്കുക. കാരണം മൗത്തിലൂടെ ബ്രീത്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സ്മെല്ലും ടോക്സിക്കും അത്ര ഉള്ളിലേക്ക് പോകത്തില്ല. സോ നമുക്ക് മൗത്തിലൂടെ ബ്രീത്ത് എടുക്കാൻ പറ്റിയ അത്രയും ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി ഇതിൻ്റെ യൂസേജ് എന്ന് പറയാനായിട്ടുണ്ടെങ്കിൽ മെയിൻലി ഡെയിലി ഒരു ദിവസത്തിൽ 1 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുന്നത് ഓവറാണ്. അപ്പോൾ ഇതാണ് മിൻ ടോപ്പിന്റെ സൊല്യൂഷൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഇവിടെ അടിയിൽ മാത്രം ഇത്തിരി പാച്ചി ബിയാർഡ്സ്. മസ്റ്റാക്ക് ആണെങ്കിൽ അത്ര കട്ടിക്കൊന്നുമില്ല. സൈഡിൽ ഇത് ആർക്കോ വേണ്ടി മുളച്ച 2 രോമങ്ങൾ മാത്രം. സോ ഇതിൻ്റെ ഒരു ജെന്യൂൻ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രൊഫഷണൽ യൂട്യൂബർ ഒന്നുമല്ല. ഇതിൻ്റെ സൈഡ് എഫക്ട്സ്, എന്ത് കാര്യങ്ങൾ, ഇത് മൂലമുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ജെന്യൂനായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം എനിക്കിതിൽ നിന്ന് ആൾക്കാരെ ഇത് മേടിപ്പിച്ചിട്ട് എനിക്കിതിൽ നിന്ന് പൈസ ഒന്നും കിട്ടാനില്ല. സോ എനിക്ക് ജെന്യൂനായിട്ട് ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രേ ചെയ്യത്തുള്ളൂ. സോ ഇത് യൂസ് ചെയ്യുക പരമാവധി, ഇങ്ങനെ നോക്കി വേറെ എവിടേക്കും വീഴാതെ കറക്റ്റ് നമുക്ക് ബിയർഡ്സ് വേണ്ട പാച്ചസിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ടോക്സിക് സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ പറഞ്ഞാല് ഒത്തിരി വേറെ ബ്രാൻഡ്സിന്റെ മാൻ കമ്പനിയുടെ ബിയാർഡ് ഓയിൽ
അതുപോലെ തന്നെ ഒത്തിരി ബയോട്ടിൻ ടാബ്ലറ്റ്സ്, ഇതെല്ലാം ഞാൻ നോക്കിയായിരുന്നു. പക്ഷെ അവസാനം റിസൾട്ട് എനിക്ക് തോന്നുന്നു ഡോക്ടർ റെഡ്ഡീസിൻ്റെ ഇതിനാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ മിൻടോപ്പ് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. സോ നോക്കൂ, ഇതിന് ടോക്സിക് ഭയങ്കരമായിട്ടുണ്ട്, ഗ്യാസ് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ മീശയുടെ ഇടയ്ക്കൊക്കെ തേക്കുമ്പോൾ പരമാവധി നമുക്ക് മൗത്തിലൂടെ ഓക്സിജൻ എടുക്കാൻ ശ്രമിക്കാം. സോ ഇതിൻ്റെ ഒരു 30 days, അതായത് ഇതിൻ്റെ യൂസേജിൻ്റെ ഒരു 30 days അല്ലെങ്കിൽ 60 days കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ യൂസ് റിവ്യൂ നിങ്ങളിലേക്ക് ഞാൻ എന്തായാലും എത്തിക്കുന്നതായിരിക്കും. സോ താങ്ക് യു ഫോർ വാച്ചിങ്.